അസ്സലാമലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സേഫായിട്ടിരിക്കണില്ലേ? ഇന്ന് ഞങ്ങളൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പൂവടൻ്റെ റെസിപ്പി. സിമ്പിളായിട്ടൊരു ഗോതമ്പ് പൊടി കൊണ്ട് എങ്ങനെ പൂവട ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പ് ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പൂവടയിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു ബൗള് ഗോതമ്പ് പൊടി, ആവശ്യത്തിന് തേങ്ങ, ശർക്കര. തേങ്ങയും ശർക്കരയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്കുള്ള മാവ് റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച് വന്നാൽ പൊടി ഇട്ട് കൊടുക്കുക. വെള്ളം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറേശ്ശെ ഗോതമ്പ് പൊടി ഇട്ടുകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. കുറേശ്ശെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാം. ഞങ്ങൾ പൂവട ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചെയ്യണത്. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബോൾസ് ആക്കി എടുക്കാം. ചെറിയ ബോൾസ് ആക്കി കണ്ട് എടുക്കാം. ഇനി പ്രസ്സിൽ വെച്ച് പ്രസ് ചെയ്യാം. അപ്പോൾ എല്ലാതും ഇതുപോലെ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ റെഡിയാക്കണേ നോക്കാം. കയ്യിലൊന്നെടുത്ത് അതിലേക്ക് തേങ്ങയും ശർക്കരയിലെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. മടക്കി കൊടുക്കുക. പൂവടൻ്റെ ഷേപ്പിലാക്കി എടുക്കുക. അപ്പോൾ എല്ലാതും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇടിയപ്പത്തിൻ്റെ പാത്രത്തിലോട്ട് ഓരോന്ന് വെച്ച് കൊടുത്ത് ആവിക്ക് വേവിച്ചെടുക്കാം. എല്ലാതും ഇതുപോലെ വെച്ച് കൊടുക്കുക. സ്റ്റൗവിലൊരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിലേക്ക് ഇതിറക്കി കൊടുത്ത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മളെ പൂവട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇഷ്ടമാണ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവർക്കും അറിയുന്ന റെസിപ്പിയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയുമായി വരാം. ബൈ ബൈ.